എന്റെ ജീവിത ദർശനവും സാക്ഷ്യവും ഈ തലമുറയ്ക്ക് ഒരു വഴികാട്ടിയായി തീർന്നുമെന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് മുൻകൈ എടുത്തത് അദ്ദേഹത്തിന്റെ മകനായ ഡോക്ടർ പോൾ അലക്സാണ്ടർ ആണ്. കുടുംബാംഗങ്ങളോട് ചേർന്ന് അദ്ദേഹം വളരെ പ്രാർത്ഥനയോട് കൂടി ഈ തീരുമാനം എടുത്തു. അങ്ങനെ തന്റെ പിതാവിന്റെ ജീവചരിത്രം അങ്ങനെ പബ്ലിഷ് ചെയ്യത്തക്കോണം ഇന്ന് റെഡിയായി തീർന്നു. അതിനായി പ്രവർത്തിച്ച പോൾ അലക്സാണ്ടറിനെയും സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഹാർദ്ദികമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ഈ സമ്മേളനത്തിലേക്ക്, ഈ സ്മരണീയ പ്രകാശന സമ്മേളനത്തിലേക്ക് അധ്യക്ഷത വഹിക്കുന്നത് മാർത്തോമാ സഭയുടെ വലിയ മെത്രാപ്പൊലിത്ത മോസ് റെവറൻ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പൊലിത്തയാണ്. എല്ലാ വിഭാഗം ജനങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സഭയുടെ ശ്രേഷ്ഠ പിതാവാണ് മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പൊലിത്ത തിരുമേനി. ധർമ്മത്തിൽ കൂടെ ആഴമേറിയ സത്യങ്ങൾ മനുഷ്യഹൃദയങ്ങളിലേക്ക് പകരുവാൻ നല്ല തിരുമേനിയുടെ വരദാനത്തെ എല്ലാവരും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. ഈ സ്മരണീയ പ്രകാശന ചടങ്ങിൽ അധ്യക്ഷനായി വന്ന് പങ്കെടുക്കുന്നതിൽ കാണിച്ച സന്മനസ്സിനെ ഓർത്ത് ഞങ്ങൾ നന്ദി കരയിക്കുന്നു. കഴിഞ്ഞ April 26 തിരുമേനിക്ക് 95 വയസ്സ് പൂർത്തീകരിച്ചു. അഭിനന്ദ വലിയ മെത്രാപ്പൊലിത്തയ്ക്ക് കുടുംബയോഗത്തിന്റെ എല്ലാ ജന്മദിന ആശംസകൾ നേരുന്നതോടൊപ്പം നൽകിത്തരുന്ന എല്ലാ നേതൃത്വത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന വലിയ മെത്രാപ്പൊലിത്തയ ഏറ്റവും ഭക്തി ആദരവോടുകൂടി ഈ സമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. റൈറ്റ് റെവറൻ ഡോക്ടർ സക്രിയാസ് മാഫിയ ഫെലോ സഫ്രഗൻ മെത്രാപ്പൊലിത്ത തിരുമേനി നിർണം പ്രദേശത്തിന്റെ ഒരു അരുമ സന്താനമാണ്. കണക്റ്റിയ കുടുംബാംഗങ്ങളുമായി അദ്ദേഹത്തിന് വളരെ അടുത്ത സ്നേഹബന്ധമാണ് ഉള്ളത്. നിർണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും തിരുമേനി അങ്ങേയറ്റം താല്പര്യം കാണിക്കുന്നു. നിർണമെന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന് ലോക ക്രൈസ്തവ നേതാക്കളിൽ പ്രമുഖ സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്ന തിരുമനസിനെ ഓർത്ത് നിർണം പ്രദേശവും കുടുംബാംഗങ്ങളും സഭയും അഭിമാനം കൊള്ളുന്നു. നല്ലൊരു വാഗ്മിയും പണ്ഡിതനും എഴുത്തുകാരനും ഗാനരചയിതാവുമായ തിരുമേനി ഈ സ്മരണീയ പ്രകാശന ചടങ്ങിൽ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്നു ചേർത്തിൽ ഏറ്റവും കൃതാർത്ഥ്യം സന്തുഷ്ടമാണ്. സന്നിൽ സഭ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് തിരുമേനി നിർവഹിക്കുന്നു. വളരെ ഹൃദയസ്പർശിയായ ഒരു ആശംസ തിരുമേനി ഈ പുസ്തകത്തിൽ എഴുതി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. തിരുമേനിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവങ്ങളും ആശംസിക്കുന്നതോടൊപ്പം ഈ സ്മരണീയ പ്രകാശ ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടന്ന തിരുമേനിയെ സന്തോഷത്തോടെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റൈറ്റ് റെവറൻ ഡോക്ടർ തോമസ് മാ തീത്തൂസ് തിരുമേനി കെ ടി അലക്സാണ്ടറിന്റെ സഹധർമ്മിണി ശോശമ്മ അലക്സാണ്ടറിന്റെ സഹോദരി പുത്രനാണ്. അങ്ങനെ കിണറ്റിലെ കുടുംബവുമായി വളരെ അടുത്ത് ആത്മബന്ധം പുലർത്തുന്ന ഒരു ശ്രേഷ്ഠ വ്യക്തിത്വമാണ് തിരുമനസിൻ്റേത്. പണ്ഡിതനും വാഗ്മിയുമായ തിരുമനസിനെ കുടുംബാംഗങ്ങൾ പ്രാർത്ഥനാപൂർവ്വം സ്മരിക്കുന്നു. സഭയുടെ മുംബൈ ഭദ്രാസനത്തിന് ചുമതല വഹിക്കുന്ന തിരുമേനി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു. ഞങ്ങൾ ക്ഷണം സ്വീകരിച്ച് ആശംസ അർപ്പിക്കാൻ വന്നു ചേർന്ന തിരുമേനിയെ ഏറ്റവും സന്തോഷത്തോടുകൂടി ഈ മീറ്റിംഗിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിർണം കിണറ്റുകര കെ ടി അലക്സാണ്ടർ സ്മരണയെ പ്രസിദ്ധീകരിക്കുവാൻ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ചത് റെവറൻ ഡോക്ടർ ജെ സി കുറുരാമണ്ണച്ചനാണ്. മാർത്തോമാ സഭയുടെ വിവിധ ദേവാലയങ്ങളിൽ സ്തുത്യർഹമായ ശുശ്രൂഷ നിർവഹിച്ച ശേഷം വിശ്രമജീവിതം നയിക്കുന്ന അച്ഛനെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു സ്നേഹിതനും അഭ്യുദയാകാംക്ഷിയുമാണ്. വളരെ ഒരു ഇരുട്ട ലേഖനം തിരുമേനി അച്ഛൻ എഴുതി ഈ സ്മരണയിൽ എഴുതി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഡോക്ടർ കെ ടി അലക്സാണ്ടറിനെയും കൊച്ചുമയും വളരെ വ്യക്തിപരമായി അറിയുന്ന ബഹുമാനപ്പെട്ട ഒരു പട്ടക്കാരനാണ് റെവറൻ ഡോക്ടർ ജെ സി കുടാമല്ലച്ചൻ. അച്ഛനെ സന്തോഷത്തോടുകൂടി ഈ മീറ്റിംഗിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ MLA ശ്രീ മാത്യു ടി തോമസ് വന്നു ചേരാമെന്ന് അറിയിച്ചിരുന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന് പെട്ടെന്ന് തിരുവനന്തപുരത്ത് ഔദ്യോഗികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വന്നതിനാൽ വരിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശംസകൾ അറിയിക്കുവാൻ എന്നെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ
അബ്സൻസിലും അദ്ദേഹം ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും താൽപര്യത്തിനും പ്രതിമാക്കുള്ള സന്തോഷവും അദ്ദേഹത്തോടുള്ള നന്ദിയും ഞങ്ങൾ ഈ സമയത്ത് അറിയിക്കുന്നു. പുഴിമന്നം മാർത്തോമ പള്ളിയുടെ വികാരിയും പാലക്കാട്ട് ആശ്രമത്തിൻ്റെ മിഷണറി അച്ഛനും ആചാര്യമായി പ്രവർത്തിക്കുന്നത് ബഹുമാനപ്പെട്ട റവറൻ ജി വിൽസൺ അച്ഛനാണ്. അച്ഛൻ ആമുഖ പ്രാർത്ഥന നടത്തി നമ്മളെ സഹായിച്ചു. ഈ പുസ്തക രചനയിൽ വേണ്ട നിർദ്ദേശങ്ങളും ഓരോ സമയത്തും വേണ്ട ഉപദേശങ്ങളും നൽകി സഹായിച്ചത് ബഹുമാനപ്പെട്ട ജി വിൽസണച്ചനാണ്. ബഹുമാനപ്പെട്ട അച്ഛനെ കുടുംബം വന്ന് ചേർന്നുള്ള സന്തോഷമായിരിക്കുകയും ഈ മീറ്റിംഗിലെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ശ്രീ ജോയ് പാത്തോട്ടം സാറ് കളിയാങ്കൽ ഗ്ലോബൽ കുടുംബയോഗത്തിൻ്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. കേരളത്തിലെ മിക്ക ക്രൈസ്തവ കുടുംബങ്ങളെ പറ്റിയും അവഗാഢമായ പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയാണ് ശ്രീ ജോയ് തോമസ് പ്ലാത്തോട്ടം. കാളിയങ്കൽ മൂലകുടുംബത്തിലെ എല്ലാ ശാഖകളെയും ഏകോപിപ്പിച്ച് പ്രവർത്തന സജ്ജമാക്കുന്നത് പ്രിയപ്പെട്ട ജോയ് സാറാണ്. സാറും നമ്മളെ സമ്മേളനത്തിൽ വന്ന് പങ്കുചേരുന്നുള്ള സന്തോഷമായിരിക്കുകയും ബഹുമാനപ്പെട്ട ജോയ് തോമസ് സാറിനെ ഈ മീറ്റിംഗിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ സ്മരണിക പ്രകാശനത്തിന് വേണ്ടി അതിൻ്റെ പുസ്തക രചനയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇൻഫർമേഷൻ നൽകി സഹായിച്ച പല വ്യക്തികളുണ്ട്. അതിലേറ്റവും അധികം ബഹുമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തി ശ്രീ അഡ്വക്കേറ്റ് ഏബ്രഹാം മാത്യു പയനശ്ശംമൂട്ടിൽ അവർക്കാണ്. അദ്ദേഹം മാർത്തോമാ സഭയിലെ പത്മായ നേതൃത്വ നിരയിൽ വളരെ മുൻപന്തി നിൽക്കുന്ന ഒരു മാന്യ വ്യക്തിയാണ്. ശ്രീ എബ്രഹാം മാത്യു സാറ് സഭാ കൗൺസിൽ മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്. സഭാ താരകയുടെ മുൻ പത്രാധിപ സമിതി അംഗമായിരുന്നു. അദ്ദേഹത്തിന് ഞങ്ങൾ ലഭിച്ച എല്ലാ സഹായങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പനച്ചമൂട്ടിലെ സന്തോഷത്തോടെ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. അടുത്തതായി പാലക്കാട്ട് ക്രിസ്തുദാസ മിഷനിൽ നിന്നും നിന്നിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള സുവിശേഷകരുടെ